ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് സീരീസിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത ആളുകൾക്ക് സഹായകരമാകുന്ന ഒരു വീഡിയോ ആണ്. എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഓക്കെ, അത്തരത്തിലുള്ള പല വീഡിയോസും നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആം, ഈസ്, ആർ ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഈ മൂന്നും പല ആളുകൾക്കും വലിയ കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്നതാണ്. എവിടെ ആം ഉപയോഗിക്കേണ്ടത്, എവിടെ ഈസ് ഉപയോഗിക്കേണ്ടത്, എവിടെ ആർ ഉപയോഗിക്കേണ്ടത്, ഇതെന്ത് കാര്യത്തിനാണ് ഉപയോഗിക്കണേ എന്നൊക്കെ പല ആളുകൾക്കും വലിയ കൺഫ്യൂഷനാണ്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം ആം, ഈസ്, ആർ അറിഞ്ഞിരുന്നാൽ തന്നെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതെന്താണ്, എങ്ങനെയാണ് നമുക്കിത് ഉപയോഗിക്കുക, എന്താണ് ഇതിൻ്റെ റൈറ്റ് ആയിട്ടുള്ള അർത്ഥം, എവിടെയാണ് ഇത് ചേർത്ത് വെക്കേണ്ടത് എന്നൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാം. ഓക്കെ, ഇത് വലിയ ടെൻഷൻ അടിക്കേണ്ടതോ അല്ലെങ്കിൽ വലിയ സ്ട്രെസ്ഫുൾ ആകേണ്ട ഒരു സിറ്റുവേഷനേ ഇല്ല. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, നമ്മൾ ആദ്യം ഈ ആം, ഈസ്, ആർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഓക്കെ, നമ്മളതിനെ വിളിക്കുക ഓക്സിലറി വെർബ് എന്നാണ്. എന്താണ് ഓക്സിലറി വെർബ്? ഈ ഓക്സിലറി വെർബിനെ നമ്മൾ ഹെൽപ്പിംഗ് വെർബ് എന്ന് കൂടെ പറയും. ഓക്കെ, ഹെൽപ്പിംഗ് വെർബ് എന്ന് കൂടെ പറയും. ഹെൽപ്പിംഗ് എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം സഹായിക്കുക എന്നുള്ളതാണ് അല്ലേ. ഇപ്പോൾ ഹെൽപ്പിംഗ് വെർബ് എന്ന് പറഞ്ഞാലോ സഹായക ക്രിയ. ഓക്കെ, സഹായക ക്രിയ, വെർബിനെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ അല്ലെങ്കിൽ വെർബിനോട് ചേർത്ത് വയ്ക്കുന്ന ചില വാക്കുകൾ. ഓക്കെ, അതിൽ പെട്ടതാണ് എന്ത്? ആം, ഈസ്, ആർ. ഓക്കെ, ആം, ഈസ്, ആർ. ഓക്കെ, ആം, ഈസ്, ആർ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമാണ് നമ്മൾ മലയാളത്തിൽ നോർമലി കൊടുക്കുക. ഒന്ന് ആകുന്നു അല്ലെങ്കിൽ ആണ്. ഓക്കെ, എന്താണ് ആകുന്നു അല്ലെങ്കിൽ ആണ്? ഓക്കെ, ആമിൻ്റെയും ഈസിൻ്റെയും ആറിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. എന്താണ് ആകുന്നു അല്ലെങ്കിൽ ആണ് എന്നാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഇപ്പോൾ പറയുകയാണ് മൈ നെയിം ഈസ് ലിൻറ്റോ. മൈ നെയിം ഈസ് ലിൻറ്റോ. ഓക്കെ, എൻ്റെ പേര് ലിൻറ്റോ എന്നാകുന്നു. ഓക്കെ, അല്ലെങ്കിൽ എൻ്റെ പേര് ലിൻറ്റോ എന്നാണ് എന്ന് നമ്മൾ പറയുകയാണ്. ഇങ്ങനെ മൈ നെയിം ഈസ് ലിൻറ്റോ. ഓക്കെ, യു ആർ ജിജോ. ഓക്കെ, യു ആർ ജിജോ, നീ ജിജോ ആകുന്നു അല്ലെങ്കിൽ നീ ജിജോ ആണ് എന്ന് നമ്മൾ പറയാം. ഓക്കെ, അപ്പോൾ ആമിൻ്റെ ആണെങ്കിലും ഈസിൻ്റെ ആണെങ്കിലും ആറിൻ്റെ ആണെങ്കിലും അർത്ഥം എന്താണ്? ആകുന്നു അല്ലെങ്കിൽ ആണ് എന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മൾ മുൻപ് പഠിച്ച പേഴ്സണൽ പ്രൊനൗൺ നിങ്ങൾ മറന്നോ? പേഴ്സണൽ പ്രൊനൗണൊക്കെ, പേഴ്സണൽ പ്രൊനൗൺ എന്താണെന്ന് ഒന്നുകൂടെ ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഐ, യു, വി, ദേ, ഹി, ഷി, ഇത്. ഓക്കെ, ഐ സിംഗുലറാണ്, യു, വി, ദേ നമ്മൾ പ്ലൂരൽ ഗണത്തിലാണ് ഉപയോഗിക്കുക, ഹി, ഷി, ഇറ്റ് നമ്മൾ സിംഗുലർ ഗണത്തിലാണ് ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഐയുടെ കൂടെ ഇതിൽ മൂന്നിലും അകം ഒരെണ്ണം മാത്രമാണ് നമുക്ക് ചേർത്ത് വയ്ക്കുക. ഏതാണ്? ആം. ഓക്കെ, ഐ ആം. ഓക്കെ, ആം എന്ന് പറയുന്ന ഹെൽപ്പിംഗ് വെർബ് ഐയുടെ കൂടെ മാത്രമാണ് ചേർന്ന് നിൽക്കുള്ളൂ. ഒരു തറവാടിയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് വേറെ പേഴ്സണൽ പ്രൊനൗണിൻ്റെ കൂടെ ഒന്നും നിൽക്കില്ല, ഐയുടെ കൂടെ മാത്രമേ ചേർക്കുള്ളൂ. അപ്പോൾ ഐയും ആമും വളരെ ക്ലോസ് ഫ്രണ്ട്സാണ്. ഓക്കെ, വളരെ തിക് ഫ്രണ്ട്സാണ്. എങ്ങനെയാണ്? ഐ ആം. ഓക്കെ, ഇനി യുവിൻ്റെ കൂടെ, വിയുടെ കൂടെ, ദയുടെ കൂടെ. യു എന്ന് പറഞ്ഞാൽ നീ എന്ന് നിങ്ങളെന്നും അർത്ഥമുണ്ട്, വി എന്ന് പറഞ്ഞാൽ ഞങ്ങളെന്ന് നമ്മളെന്നും അർത്ഥമുണ്ട്, ദേ എന്ന് പറഞ്ഞാൽ അവരെന്നും അർത്ഥമുണ്ട്. ഇതിന് മൂന്നിലും നിങ്ങൾക്കറിയാം ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ ചേർത്ത് വയ്ക്കുക ആർ. എന്താണ് ആർ? ഓക്കെ, അപ്പോൾ യു, വി, ദേയുടെ കൂടെ നമ്മൾ ചേർത്ത് വയ്ക്കുക ആറാണ്. ഓക്കെ, ഹി, ഷി, ഇറ്റ്. ഓക്കെ, ഹി, ഷി, ഇറ്റിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വയ്ക്കുക. അപ്പോൾ ഹി എന്ന് പറഞ്ഞാൽ അവൻ എന്നേ ഉള്ളൂ, ഷി എന്ന് പറഞ്ഞാൽ അവൾ എന്നേ ഉള്ളൂ, ഇറ്റ് എന്ന് പറഞ്ഞാൽ അദ്ദ എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം എല്ലാം ഓരോ ആളുകൾ വെച്ചേ ഉള്ളൂ. അവരുടെ കൂടെ നമ്മൾ ചേർത്ത് വയ്ക്കുക ഈസ് ആണ്. ഓക്കെ, വൈയുടെ കൂടെ നമ്മൾ ആമ ചേർത്ത് വയ്ക്കുന്നു, യു, വി, ദേയുടെ കൂടെ നമ്മൾ ആറ് ചേർത്ത് വയ്ക്കുന്നു, ഹി, ഷി, ഇറ്റിൻ്റെ കൂടെ നമ്മൾ ഈസ് ചേർത്ത് വയ്ക്കുന്നു. ഇനി നമ്മൾ ഓരോ എക്സാമ്പിൾ കണ്ടാലോ. നമുക്ക് ആദ്യം പറയാം ഐ ആം ലിൻറ്റോ, ഞാൻ ലിൻറ്റോ ആകുന്നു. ഓക്കെ, ഐ ആം ലിൻറ്റോ, ഞാൻ ലിൻറ്റോ ആകുന്നു. യു ആർ എ ജെനുവിൻ പേഴ്സൺ, നീ ഒരു ജെനുവിൻ ആയിട്ടുള്ള ആളാണ്. യു ആർ എ ജെനുവിൻ പേഴ്സൺ, നീ ജെനുവിൻ ആയിട്ടുള്ള ആളാണ്. ഓക്കെ, വി ആർ സ്ട്രോങ്. ഓക്കെ, വി ആർ സ്ട്രോങ്, നമ്മൾ ശക്തരാണ് അല്ലെങ്കിൽ ഞങ്ങൾ ശക്തരാണ്, ഞങ്ങൾ ശക്തരാണ് എന്ന് പറയാം. ഓക്കെ, ഇനി നമ്മൾ പറയുകയാണ്
They are playing. അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കളിക്കുകയാണ്. ഓക്കെ, അവിടെ ആണ് എന്നുള്ള അർത്ഥം വരാണ്. They are playing. ഓക്കെ, ഇനി നമ്മൾ പറയുകയാണ് ഹി ഈസ്. ഓക്കെ, ഹീയുടെ കൂടെ ഈസ് ചേർക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. ഹീ ഈസ് ഡേഞ്ചറസ്. അവൻ ഭയങ്കര അപകടകാരിയാണ്. ഷീ ഈസ് ബ്യൂട്ടിഫുൾ. അവൾ വളരെ സുന്ദരിയാണ്. It is a pen. ഓക്കെ, ഇതൊരു പേനയാണ്. It is a pen. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഐയുടെ കൂടെ നമ്മൾ ആമെന്ന് ചേർത്ത് വയ്ക്കും. യു വി ധയുടെ കൂടെ നമ്മൾ ആറ് ചേർത്ത് വയ്ക്കും. ഹീ ഷീറ്റിൻ്റെ കൂടെ നമ്മൾ ഈസ് ചേർത്ത് വയ്ക്കും. മൂന്നിൻ്റെ അർത്ഥം ആകുന്നു അല്ലെങ്കിൽ ആണ് എന്നാണ്. ഓക്കെ, ഇനി നിങ്ങൾ ചില സമയത്ത് കണ്ടിട്ടുണ്ടാവും വാസ് ആൻഡ് വേർ. ഓക്കെ, വാസും വേറും ഈസിൻ്റെയും ആറിൻ്റെയും പാസ് ഫോമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഞാൻ നിങ്ങളോട് പറഞ്ഞു അമീസാർ എന്ന് പറഞ്ഞാൽ ആകുന്നു അല്ലെങ്കിൽ ആണ് എന്നാണ്. ഇതിന് തന്നെ നമുക്ക് മറ്റൊരു രീതിയിൽ പറയാം ആയിരുന്നു. ഓക്കെ, അവൻ ഡേഞ്ചറസ് ആയിരുന്നു എന്ന് പറയണം. അവൻ ഡേഞ്ചറസ് ആയിരുന്നു എന്നർത്ഥം എന്ത്? ഇപ്പം എന്തോ, ഇപ്പം ഡേഞ്ചറസ് അല്ല, ഇപ്പം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ആളാണ്. ഹീ വാസ് ഡേഞ്ചറസ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ആയിരുന്നു. ഓക്കെ, അവർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദേ വർ പ്ലേയിങ്. അവർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെങ്കിൽ കളിക്കുകയായിരുന്നു. അപ്പോൾ ആയിരുന്നു എന്ന് പറഞ്ഞ ഒരു കഴിഞ്ഞ കാര്യത്തെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക? വാസും വേറും. ഓക്കെ, വാസും വേർ. ഇനി വാസും വേറിൻ്റെ അർത്ഥം അപ്പം എന്താണ്? സിമ്പിളാണ്, ആയിരുന്നു എന്നുള്ളതാണ്. എന്താണ് ആയിരുന്നു? ഓക്കെ, ഇപ്പോൾ ആകുന്നു ആണ് എന്നല്ല, ആയിരുന്നു. ഇനി വാസും വേറെ ആരുടെ കൂടി ഉപയോഗിക്കാമെന്ന് പറയാം. സിംഗുലറായിട്ടുള്ള പേഴ്സണൽ പ്രൊനൗണുകളുടെ കൂടെ വാസും പ്ലൂറലായിട്ടുള്ള പേഴ്സണൽ പ്രൊനൗണുകളുടെ കൂടെ വേറുമാണ് നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, സിംഗുലറായിട്ടുള്ള പേഴ്സണൽ പ്രൊനൗണുകളുടെ കൂടെ നമ്മൾ എന്ത് ഉപയോഗിക്കും? ആ, വാസ് ഉപയോഗിക്കും. പ്ലൂറൽ ഫോമിലുള്ള പേഴ്സണൽ പ്രൊനൗണുകളുടെ കൂടെ നമ്മൾ എന്ത് ഉപയോഗിക്കും? വേർ ഉപയോഗിക്കും. ഇനി ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു. ഐ, ഒരാളേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ. ഒന്നിൽ കൂടുതൽ ആളുകളില്ല, ഒരാളേ ഉള്ളൂ. അപ്പോൾ ഐയുടെ കൂടെ എന്ത് ഉപയോഗിക്കും? ഐ വാസ്. ഓക്കെ, ഐ വാസ് പ്ലേയിങ്. ഞാൻ കളിക്കുകയായിരുന്നു. ഐ വാസ് പ്ലേയിങ്, ഞാൻ കളിക്കുകയായിരുന്നു. യു, വി, ദേ, ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട് അല്ലേ. നിങ്ങൾ, ഞങ്ങൾ, അവർ. ഓക്കെ, ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. അപ്പം നമ്മൾ അവിടെ എന്തുപയോഗിക്കും? വേർ ഉപയോഗിക്കും. ഓക്കെ, വേർ. ഓക്കെ, യു വേർ പ്ലേയിങ്, നീ കളിക്കുകയായിരുന്നു. ദേ വേർ പ്ലേയിങ്, അവർ കളിക്കുകയായിരുന്നു. വി വേർ സ്ട്രോങ്. ഓക്കെ, ഞങ്ങൾ ശക്തരായിരുന്നു. അതിനർത്ഥം ഇപ്പം എന്താ? ഇപ്പം ഞങ്ങൾ ശക്തരല്ല, വി വേർ സ്ട്രോങ് എന്ന് പറയണം. ഓക്കെ, ഇനി ഹീ ഷീ ഇറ്റ്. ഹീ എന്ന് പറഞ്ഞാൽ അവൻ, ഷീ എന്ന് പറഞ്ഞാൽ അവൾ, ഇറ്റ് എന്ന് പറഞ്ഞാൽ അത് അല്ലെങ്കിൽ ഇത്. ഇത് മൂന്നും സിംഗുലറാണ്, ഓരോ ആളുകൾ വെച്ചേ ഉള്ളൂ. ഇവരുടെ കൂടെ നമ്മൾ ചേർത്ത് വയ്ക്കുക വാസ് ആണ്, വാസ്. ഓക്കെ, ഇപ്പോൾ ഹീ വാസ് ഡേഞ്ചറസ്, അവൻ അപകടകാരിയായിരുന്നു. ഷീ വാസ് ബ്യൂട്ടിഫുൾ, അവൾ സുന്ദരിയായിരുന്നു. ഇറ്റ് വാസ് ബാക്കിങ്. ഓക്കെ, അത് കുരയ്ക്കുകയായിരുന്നു. ഓക്കെ, ഇറ്റ് വാസ് ബാക്കിങ്, അത് കുരയ്ക്കുകയായിരുന്നു. ഓൾറൈറ്റ്, അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓക്കെ, വളരെ സിമ്പിളാണ്. സിംഗുലറായിട്ടുള്ളതിൻ്റെ ഒപ്പം വാസും പ്ലൂറലായിട്ടുള്ളതിൻ്റെ ഒപ്പം വേർ ഉപയോഗിക്കാം. ഓക്കെ, ആം, ഈസ്, ആർ, വാസ്, വേർ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ആം, ഈസ്, ആർ എന്ന് പറഞ്ഞാൽ ആകുന്നു. വാസ്, വേർ എന്ന് പറഞ്ഞാൽ ആയിരുന്നു. ഓക്കെ, സിംഗുലറായിട്ടുള്ളതിൻ്റെ ഒപ്പം നമ്മൾ ആമും ഈസും ഉപയോഗിക്കുന്നു. പ്ലൂറലായിട്ടുള്ളതിൻ്റെ ഒപ്പം നമ്മൾ ആറും ഉപയോഗിക്കുന്നു. പാസ്റ്റ് ഫോമിൽ വരുമ്പോൾ സിംഗുലറായിട്ടുള്ളതിൻ്റെ ഒപ്പം നമ്മൾ വാസ് ഉപയോഗിക്കുന്നു. പ്ലൂറലായിട്ടുള്ളതിൻ്റെ ഒപ്പം വേർഡ് ഉപയോഗിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്കൊരു ചെറിയ ഹോംവർക്ക്. ഓക്കെ, ആം ഉപയോഗിച്ച്, ഈസ് ഉപയോഗിച്ച്, ആർ ഉപയോഗിച്ച്, വാസ്, വേർ ഉപയോഗിച്ച് 5 സെൻറ്റൻസസ് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ശരിയാണോ തെറ്റാണോ നമ്മൾ ചെയ്യുന്നതൊക്കെ കറക്റ്റാണോ എന്ന് എക്സാക്ട്ലി ഒരു ഐഡിയ കിട്ടും. ഓൾറൈറ്റ്, ഇനി ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ അക്സൻറ്റേൽ ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾക്ക് സംസാരിച്ച് ഇംഗ്ലീഷ് പഠിക്കാം. ഇനി ഇത് മാത്രമല്ല കേട്ടോ, IELTSഉം ഞങ്ങൾക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ചെയ്യാം. ഞങ്ങളുടെ അടുത്ത് വന്ന്, നമ്മുടെ സെൻറ്ററിൽ വന്ന്, ചാലക്കുടിയിലാണ് നമ്മുടെ സെൻറ്റർ, ചാലക്കുടിയിൽ വന്ന് പഠിക്കാം. ഇനി ഓൺലൈനായിട്ട് പഠിക്കണമെങ്കിൽ ഓൺലൈനിൽ നമ്മുടെ ട്രെയിനേഴ്സ് അവൈലബിളാണ്. ഇതുപോലെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾ ചാലക്കുടിയിൽ വരണമെന്നില്ല,
ചാലക്കുടിയിൽ വന്നാലും നിങ്ങൾക്ക് പഠിക്കാം, ഇല്ലെങ്കിൽ രാത്രി 11 മണി വരെ നമ്മുടെ ട്രെയിനേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് സംസാരിച്ച് നിങ്ങളുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യും. താങ്ക് യു വെരി മച്ച്.